നമസ്കാരം കേരള. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. കടുത്ത രീതിയിലുള്ള മഴയും ശക്തമായ കാറ്റുമാണ് ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ. നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം അടിയൊഴുക്കും കൂടെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിയൊഴുക്കിൻ്റെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് ബാക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ശക്തമായ കാറ്റത്ത് പല രീതിയിലുള്ള അപകടാവസ്ഥ ഇവിടെ ഉണ്ടാകാൻ സാഹചര്യമുള്ളതിനാൽ എല്ലാവരും വളരെയധികം ശ്രദ്ധയോടെ വേണം ഇങ്ങോട്ട് വരാനാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ മഴയെ നിസ്സാരമായി കാണാൻ സാധിക്കത്തില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് മഴയെ നിസ്സാരമായി കാണാതെ എല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടെ വേണം മറൈൻ ഡ്രൈവിലേക്ക് എത്തിച്ചേരാൻ. ശക്തമായ രീതിയിലുള്ള മഴ ഇനിയും തുടരുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് മഴയുടെ ദൃശ്യങ്ങളിലേക്കും ശക്തമായ കാറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കും പോകാം.